Hello, this is me Jamshir Mano from Mecca. Okay, welcome to my channel. അപ്പം ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും ചിക്കനുമാണ്. നെയ്ച്ചോറല്ല, സോറി തേങ്ങാച്ചോറും ചിക്കൻ കറിയും. അപ്പം എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഓക്കെ, ഞങ്ങൾ ഉഷാറായിട്ട് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ അടിച്ച് പെരീക്കൊക്കെ വിളിച്ച് ഒക്കെ നോക്കിയിരിക്കണം. ഓക്കെ, അപ്പം ഞങ്ങൾ നോക്കിയിട്ട് കാണിച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ആ വീഡിയോയിലൊക്കെ പോകാം. നെയ്ച്ചോറും ചിക്കൻ, തേങ്ങാച്ചോറും ചിക്കൻ കറി. തേങ്ങാച്ചോറ് നടാടുണ്ടാക്കുകയാണ്, അതാണ് ഈ നെയ്ച്ചോറ് വരുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോ പോവാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. അപ്പോൾ തേങ്ങാച്ചോറ് ഉള്ളി, തേങ്ങ, ഉലുവ ഒക്കെ ഇട്ടുകാണ്ട് ഞങ്ങൾ അടുപ്പത്ത് വെച്ചിക്കണം. ഓക്കെ, വെള്ളമൊക്കെ പറന്നുകാണ്ട് എന്ത് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഞങ്ങൾ ചിക്കനാണ്, ചിക്കൻ കറി കുമ്പളങ്ങ ഇട്ട് വെച്ച അല്ലേ ഷെഫേ? കുമ്പളങ്ങ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം നമുക്ക് അതിൻ്റെ പ്രോസസ്സുകൾ നോക്കാം. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാവയുടെ ചിക്കൻ അരിയാണ്, സ്പൈസ്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പം നമുക്ക് വയ്യ കാണാം. ചിക്കൻ കറിക്കില്ല, ചിക്കനൊക്കെ റെഡി ആയി കൊടുക്കാം കേട്ടോ. ബാവൻ്റെ ലാസ്റ്റ് പീസാണ്. ഓക്കെ, ബാവ ഭയങ്കര എക്സ്പേർട്ട് കേട്ടോ, ഭയങ്കര കണ്ണിങ് ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇയാളെ പണി തുടങ്ങിയില്ല, ഇയാളെ പണി ഉള്ളി അരിയ. അടുത്ത സ്റ്റെപ്പ് അതാണ്. സംഭവം നമ്മളെ ചോറ് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇനി വെള്ളം വറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കാം, ഏകദേശം ആയിട്ട്. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതക്കണ്ട. ഞങ്ങൾക്ക് മിക്സി ഇല്ലാണ്ടോന്നല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇങ്ങനെ ആയാലേ അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടുള്ളൂ എന്നാണ് ബാവ പറഞ്ഞു. ടേസ്റ്റ് ലവാ കറി ഉണ്ടാക്കൽ തുടങ്ങിട്ടോ. ആദ്യം എന്താണ് ഉള്ളിയല്ല, സോറി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട്, പിന്നെ വെങ്കായം ഇട്ട്. വെങ്കായം അതിന് പറയാം തമിഴ് ആണ് അല്ല, വെങ്കായം പോട്ടിട്ടാ. ഷെഫാട്ടാ, ഷെഫ് മ്യൂസിക് ജസ്റ്റിൻ ബീബറിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പഠിച്ചോൻ കാക്കട്ടെ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഒരുപാട് വട്ടം കാണിച്ചാണ് അല്ലേ. അത് നടക്കട്ടെ. ചോറ് നടക്കുന്നുണ്ട് കേട്ടോ, വെള്ളം വറ്റിയും കൊണ്ടൊക്കെ. പക്ഷേ ചോറ് അരി കുറച്ച് വേവ് കൂടുതലില്ല. അപ്പോൾ എവിടെയൊക്കെ തരാറുണ്ട്, പക്ഷേ സ്മെല്ലുണ്ടാവും കേട്ടോ. മതി. തേങ്ങാച്ചോറിൻ്റെ ഉലുവ ആൻഡ് ചെറിയ ഉള്ളി, തേങ്ങ. ചിക്കനക്കില്ല കുമ്പളങ്ങ അരിഞ്ഞു കൊടുക്കുക കേട്ടോ. കുമ്പളങ്ങ മതിയാവാ, തികയോ? ആ, ഓക്കെ. വൈകുന്നേരത്തിനൊക്കെ ഉണ്ടാവില്ലേ കുമ്പളങ്ങ ഒക്കെ സെറ്റാക്കി ഉണ്ടാവും. ചിക്കൻ കുമ്പളങ്ങയാണ്. ശരീരത്തേക്ക് ഫൈബർ അല്ല, ഒന്നുകൂടി വലുതായിട്ടുണ്ടാവും. ആ, യെസ്. അയ്യോ ആ കഷ്ണം ഇങ്ങനെ ഇടൂട്ടാ. വയ്യ നമുക്ക് കാണാം. കോശി തനിക്കെന്താ സംഭവിക്കാൻ പോകും. ഞങ്ങൾ നെയ്ച്ചോറായിട്ടുണ്ട്. അല്ല, പിന്നെ നെയ്ച്ചോറാണുള്ളത്. തേങ്ങാച്ചോറ് ഏകദേശം വെള്ളമൊക്കെ വറ്റിച്ച് സെറ്റായിക്കണം കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ബാക്കിയുള്ള എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഷെഫ് ചിക്കനൊക്കെ കറിക്ക് ചിക്കനൊക്കെ ഇട്ടുണ്ടോ. ഇനി എന്താണ് അടുത്ത പരിപാടി വായിച്ച? ബന്ധിട്ടില്ലേ? അപ്പോൾ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇത് നടന്നുകൊണ്ട് അപ്പുറത്ത് പാല് കാച്ചൽ, ഇപ്പുറത്ത് കല്യാണം. ഇവിടെ പാല് കാച്ചൽ, ഇവിടെ കല്യാണം. ഇപ്പൊ ലോക വളവനാട്ടോ. ഒന്നും ഒരു പണി എടുത്തിട്ടില്ല. ഇപ്പൊ ഓന് കുടിച്ചാല വെള്ളം സെറ്റാക്കാണ്. ചിക്കൻ ഇങ്ങനെ ഒക്കെ ഇട്ട് മസാലയൊക്കെ കുടിച്ചു. ഇനി ഒന്ന് തിളച്ച് സെറ്റാക്കാട്ടോ. ഓക്കെ, നമ്മളെ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കട്ടോ. ചോറ് ആയി എടുത്ത് വെച്ച്. പിന്നെ ഇനി കുമ്പളം അതിട്ടണം ലാസ്റ്റ് 2 മിനിറ്റ്. എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ വിവരം പറയും. ഒരു കുഞ്ഞു വീഡിയോ.
ഓക്കെ. എന്താണ് കറിനെ പറ്റിയ അഭിപ്രായം? ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഇങ്ങനെ തന്നെ പെരിയിലൊക്കെ ഉണ്ടാക്കല്? പ്രത്യേക റെസിപ്പി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ ഓക്കെ. ഒരു പണിയില്ല, അവിടെ കിടക്കട്ടാ. നമ്മൾ കുമ്പളങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ സംഭവിക്കുക നോക്കാം. ലാസ്റ്റ് ടേസ്റ്റ് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. കണ്ടിലെ കറിൻ്റെ കളർ. ഫൈനലി ഞങ്ങളെ ചിക്കനും തേങ്ങാച്ചോറും റെഡിയായി. ഇതാണ് ചിക്കന്, കുമ്പളങ്ങ ഇട്ടുകൊണ്ട് കളറ് ഉണ്ട്. കളറൊക്കെ സെറ്റാ. തേങ്ങാച്ചോറ് ഇതൊക്കെ. പക്ഷേ ഞങ്ങളവിടെ അരി നാട്ടത്തിലേറെ കുറച്ചൊക്കെ സെറ്റപ്പ് ആവും, അതുകൊണ്ടായിരിക്കും. നല്ല വെളുപ്പുണ്ട്. ഞങ്ങൾ നെല്ലുത്തരി നിറപറ അരിയാണ് വേണ്ടത്, പക്ഷേ അത് ഞങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, ഏതായാലും ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ പേര് പറ. ഷെഫ് ഇതൊക്കെ ഇവിടെ ഞങ്ങൾ TV കാണുകയാണ്. ബാവയുടെ ഉണ്ട്, ഷെഫീഖിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിരിച്ചിട്ട് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, ഇതാട്ടാ ഇതാണ് ഞങ്ങൾ തേങ്ങാച്ചോറും ചിക്കനും. ഇവിടെ വായിച്ചു ഷെഫീഖില്ലെന്ന്. ഓക്കെ, ബാവ കഴിക്ക്. ടേസ്റ്റ് സത്യസന്ധമായിട്ട് പറയണം. പെരീത്തെ ഫീലൊന്നും എന്തായാലും കിട്ടൂല കേട്ടോ. ഒപ്പിച്ചാ എന്നാ വായിച്ചു പിന്നെ എന്താ അല്ലേ അല്ലേ? അപ്പോൾ ഓക്കെ, ഞങ്ങൾ കഴിച്ചിട്ട് വരാട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചുട്ടാ. ഉഷാറായി എന്ന് പറഞ്ഞാല് ഉഷാറായി. നടാടെയാണ് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉഷാർ പറയുന്നുണ്ടോ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. പിന്നെ പിന്നെ കുറെ കാലത്തിന് ശേഷം നടാടായിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണോ അതും അറിയില്ല. ഏതായാലും സംഭവം ഉഷാറായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ഉഷാറായിട്ട് വിജയിച്ചു. സംതൃപ്തി, ആത്മസംതൃപ്തി കിട്ടി. ഓക്കെ, പിന്നെ ചമ്മന്തിയൊക്കെ വേണം, പപ്പടമൊക്കെ വേണം. പപ്പടമൊന്നും പിന്നെ ഇവിടെ കിട്ടില്ല. ഓക്കെ, അപ്പം എല്ലാം വെച്ച് കണ്ട് ഞങ്ങൾ ഓണം പോലെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. പൈസ എങ്ങനെ ഉണ്ടായിരുന്നു കാര്യം പറയാ ബാവാ? എങ്ങനെയുണ്ടായിരുന്നു? 100? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ എന്നാലും.